ഹാട്രിക് വിജയം തേടി ഇറങ്ങുന്ന യു ഡി എഫ് എം പി എൻ കെ പ്രേമചന്ദ്രനെ തളയ്ക്കാൻ നടനും എം എൽ എയുമായ മുകേഷിനെ എൽ ഡി എഫ് രംഗത്തിറക്കിയതോടെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരത്തിന് താരപ്പൊലിമയായി. നാടകകലയുടെ നാട്ടിൽ അടുത്ത ബില്ലിന് മുൻപ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരും, അതോടെ കർട്ടൻ ഉയരും. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ തുടങ്ങിയവരുടെ പേരുകളാണ് ബി ജെ പിയുടെ പരിഗണനയിലെന്ന് പറഞ്ഞു കേൾക്കുന്നു. പി സി ജോർജ് പത്തനംതിട്ടയിലാണെങ്കിൽ കുമ്മനം കൊല്ലത്ത് മത്സരിക്കും. പക്ഷേ പി സി ജോർജിനെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ബി ജെ പിയിൽ തന്നെ എതിർപ്പുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. കിഴക്ക് തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവ് കോട്ടവാസൽ മുതൽ വടക്ക് ചവറ കന്നേറ്റിപ്പാലം വരെയാണ് കൊല്ലം മണ്ഡലം വ്യാപിച്ചു കിടക്കുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച എം പിമാരിൽ ഒരാളെന്ന് പേരെടുത്ത പ്രേമചന്ദ്രനെ 2014 സി പി എം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയും 2019 കേന്ദ്ര കമ്മിറ്റി അംഗവും ഇപ്പോഴത്തെ മന്ത്രിയുമായ കെ എൻ ബാലഗോപാലുമാണ് നേരിട്ടത്. എം എ ബേബി 37649 വോട്ടിനും ബാലഗോപാൽ 148856 വോട്ടിനും തോറ്റു. ഇത്തവണ സി പി എമ്മിൻ്റെ പാർട്ടി ഘടകങ്ങളിൽ നിന്ന് പല പേരുകളും വന്നെങ്കിലും ജനകീയനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന് പാർട്ടിയിൽ അഭിപ്രായമുയർന്നു. അങ്ങനെയാണ് നടനും കൊല്ലം എം എൽ എയുമായ മുകേഷിനെ തന്നെ പാർട്ടി രംഗത്തിറക്കുന്നത്. വെള്ളിത്തിരയിലെ പരിചിത മുഖമായ മുകേഷിനെ കൊല്ലം കൈവിടില്ല. കൊല്ലം നിയമസഭാ സീറ്റിൽ മുതിർന്ന പാർട്ടി നേതാവും മുൻ മന്ത്രിയുമായ പി കെ ഗുരുദാസിന് ശേഷമെത്തിയ മുകേഷ് കന്നിയംഗത്തിൽ, അതായത് 2016 17611 വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയാണ് നിയമസഭയിലെത്തിയത്. ഇടതുമുന്നണിയിൽ ആർ എസ് പി സ്ഥാനാർത്ഥിയായി 96 ലും 98 ലും മത്സരിച്ച് ജയിച്ച പ്രേമേന്ദ്രനെ മാറ്റിയാണ് 99 ലും 2004 ലും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി രാജേന്ദ്രൻ മത്സരിച്ച് ജയിച്ചത്. 2009 രാജേന്ദ്രനെ തോൽപ്പിച്ച് കോൺഗ്രസിലെ എൻ പീതാംബരക്കുറുപ്പ് മണ്ഡലം തിരിച്ചുപിടിച്ചു. ഇതിനിടെ യു ഡി എഫിലെത്തിയ ആർ എസ് പിക്ക് മണ്ഡലം വിട്ടു നൽകിയതോടെ 2014 മുതൽ പ്രേമചന്ദ്രനാണ് ഇവിടുത്തെ വിജയം. പ്രൊഫഷണൽ നാടകത്തിൻ്റെ കോടമ്പാക്കം എന്നറിയപ്പെടുന്ന കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ അങ്ങനെ കൊല്ലം പ്രേമേന്ദ്രനായി. നായകനെ നേരിടാൻ നാടകാചാര്യൻ ഒ മാധവൻ്റെ മൂത്ത മകൻ മുകേഷ് മാധവനും അരങ്ങിലെത്തുന്നതോടെ നാടകം പൊടിപൊടിക്കും. ഇത്തവണ പൊടിപൊടിക്കും.